ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते। पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णश्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ അസുര സ്വഭാവികളുടെയും ദൈവികമായ സ്വഭാവമുള്ളവരുടെയും സ്വഭാവ വിശേഷങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ വിവരിച്ചത്. അപ്പോൾ ആ ദൈവികമായ സ്വഭാവമുള്ളവർ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ ധർമ്മപരമായിട്ടുള്ള പ്രാമാണികതയെ അല്ലെങ്കിൽ ശാസ്ത്ര പ്രാമാണികതയെ എല്ലാം അനുസരിച്ചുള്ള ജീവിതമായിരിക്കും അവർ നയിക്കുക. ദൈവിക സ്വഭാവമുള്ളവർ അവർ അനുസരണയോടെയുള്ള ഒരു നല്ല ജീവിതത്തെ നയിക്കുന്നു. കാരണം ഭഗവാന്റെ നിർദ്ദേശം എല്ലാം വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും എല്ലാം കൊടുത്തിരിക്കുന്നത് നമ്മൾ മനുഷ്യ ജീവിതം നമ്മൾ ഇതേപോലെ ഒരു ചിട്ടയോടുകൂടിയുള്ള ഒരു ജീവിതം നയിച്ച് നമ്മൾ പുരോഗതി പ്രാപിക്കുകയാണ്. അല്ലാതെ ഒരു ചിട്ടയില്ലാത്ത ജീവിതം നയിച്ച് അധോഗതി പ്രാപിക്കുവാനുള്ള നിർദ്ദേശമല്ല ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. മനുഷ്യജന്മം നമുക്ക് തരുന്നത് തന്നെ പ്രധാനമായിട്ടും ആ ഒരു ജീവാത്മാവിനെ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. അപ്പോൾ അതിന് ചിട്ടയോട് കൂടെയുള്ള ഒരു വേദശാസ്ത്ര പ്രമാണങ്ങൾക്കനുസൃതമായ ഒരു ജീവിതം നമ്മൾ നയിക്കുക വഴി നമുക്ക് ആ കർമ്മഫലത്തെ, പ്രധാനമായിട്ടും നമ്മൾക്ക് വേണ്ടത് കർമ്മഫലത്തെ ഇല്ലാതാക്കണം. എങ്കിൽ മാത്രമേ ജീവാത്മാവിന് മോചനം സാധ്യമാക്കുകയുള്ളൂ. ആ നമ്മളുടെ അനേക ജന്മങ്ങളിലെ കർമ്മഫലം പോകാതെ ജീവാത്മാവിന് മോചനം സാധ്യമല്ല. അപ്പോൾ കർമ്മഫലത്തെ പൂർണ്ണമായിട്ടും നമ്മൾ തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിൽ, ജീവാത്മാവിന് മോചനം സാധ്യമാവണമെങ്കിൽ നമ്മൾ ഒരു ചിട്ടയോട് കൂടിയ വേദശാസ്ത്ര പ്രമാണങ്ങൾക്കനുസൃതമായ ഒരു ആത്മീയമായ ഒരു ജീവിതം നമ്മൾ നയിക്കണം. എങ്കിൽ മാത്രമേ ഇതെല്ലാം സാധ്യമാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ജീവിതം നയിക്കുന്നവരെ ദൈവിക സ്വഭാവമുള്ളവർ എന്ന് പറയുന്നു. ആസുര സ്വഭാവമുള്ളവർ ഇതിന് നേരെ വിപരീതം. അവർ ഒരു ശാസ്ത്രത്തെയും ഭഗവാനെ തന്നെയും മാനിക്കുന്നില്ല. കൂടാതെ അവർ തന്നിഷ്ടപ്രകാരമുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. ഒരച്ചടക്കമുള്ള ഒരു ജീവിതമല്ല അവർ നയിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ ലക്ഷ്യം ഇന്ദ്രിയ സുഖഭോഗമാണ്. പലതരത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഒരു സന്തോഷം ഇല്ല എങ്കിലും അവരുടെ പ്രകാരത്തിൽ സന്തോഷത്തോടെയുള്ള എല്ലായ്പ്പോഴും ആനന്ദഭരിതമായ ഒരു ജീവിതം നയിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് അവർക്ക് സാധ്യമല്ല. ശാന്തിയും സമാധാനവും ഇല്ലാത്തൊരു ജീവിതമായിരിക്കും അവർക്ക് ലഭിക്കുക. കാരണം ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ തൃപ്തി വരിക എന്നുള്ളത് സാധ്യമല്ല. എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നതുപോലെയാണ് അവരുടെ സ്ഥിതി. നമ്മൾ ഇന്ദ്രിയങ്ങളുടെ തൃപ്തി അല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അത് ഒരിക്കലും മതിവരാത്ത ഒരു തൃഷ്ണയിലേക്ക് മുന്നേറുന്നു. അതിനു വേണ്ടിയിട്ട് അനാവശ്യമായിട്ടും ധനം സമ്പാദിക്കുവാനായിട്ട് കഠിനമായ പ്രയത്നങ്ങൾ ചെയ്യുന്നു. സാധ്യമാകാതെ വരുമ്പോൾ കോപവും പിന്നീട് ബുദ്ധിശൂന്യതയും എല്ലാം പ്രത്യക്ഷമാകുന്നു. അങ്ങനെ അന്യായമായിട്ടും ധനം സമ്പാദിച്ച് അവർ വളരെ വലിയ പാപകർമ്മങ്ങളും ചെയ്തു കൂട്ടുന്നു. അങ്ങനെ അവർ അധപ്പതിക്കുമ്പോൾ
ഭഗവാൻ പറയുന്നത് അവർക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരും. അശുചി വ്രതാഹ എന്ന് പറയുന്നു. കാരണം മലിനമാക്കപ്പെട്ട ചിന്താശേഷിയോട് കൂടിയവരാണവർ. അവരുടെ ചിന്താശേഷി മുഴുവനും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള അശുചിപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവർക്ക് അധോഗതിയായിരിക്കും ഫലം എന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അങ്ങനെ രണ്ടു വിധത്തിലുള്ളവരെ, ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടു കൂടിയുള്ള ഒരു ജീവിതവും വിശ്വാസമില്ലാത്ത ഒരു ജീവിതവും നയിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ അധ്യായത്തിൽ അർജുനന്റെ ചോദ്യം, ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള ശാസ്ത്ര പ്രമാണങ്ങളിൽ വിശ്വാസമില്ലെങ്കിലും തങ്ങളുടേതായിട്ടുള്ള ഒരു വിശ്വാസത്തെ വളർത്തിയെടുത്ത് അതിൽ ദൃഢനിശ്ചയത്തോടു കൂടി ചിട്ടയായ ഒരു ജീവിതം നയിക്കുന്നവർ, അവരുടെ ശ്രദ്ധ എന്നുള്ളത്, അവരുടെ വിശ്വാസം എന്നുള്ളത് ഏതായിരിക്കും? ത്രിഗുണങ്ങളിൽ സത്വമോ രജസോ തമസോ, ഏതു ഗുണങ്ങളിൽ അവർ പെടുന്നു? അവരുടെ പുരോഗതി എന്തായിരിക്കും? അവർക്ക് എന്ത് സംഭവിക്കുന്നു? ഇതെല്ലാമാണ് അർജുനന്റെ ചോദ്യം. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യചന്ദേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പോൾ അവർ പ്രാമാണികമായിട്ടുള്ള വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും ഒന്നും പറഞ്ഞിട്ടുള്ള വിധികളെ അല്ല അവർ അനുസരിക്കുന്നത്. അവർ പക്ഷേ അവരുടേതായിട്ടുള്ള ഒരു സമ്പ്രദായത്തെ അവർ ഫോളോ ചെയ്യുന്നു. അവരായിട്ടുണ്ടാക്കിയിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു ചിട്ട ജീവിതത്തിന് അതുണ്ട്. പക്ഷേ അങ്ങനെ അവർ ആരാധന ചെയ്യുന്നു. ആരെയൊക്കെ ആരാധന ചെയ്യുന്നു എന്ന് ഭഗവാൻ പിന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആരാധനയെ അവർ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ ഗുണങ്ങൾ, അവരിൽ ഏത് ഗുണമാണ് കാണപ്പെടുന്നത് എന്നാണ് അർജുനന്റെ ചോദ്യം. വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ഉറപ്പിച്ച് ഈശ്വരന്മാരെയോ മനുഷ്യരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോകുന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ? അതാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ കാണാം, തമിഴ്നാട്ടിലും കർണാടകത്തിലും എല്ലാമാണ് കൂടുതൽ അവർ ഈ സിനിമകളിലെല്ലാം അഭിനയിക്കുന്ന ആക്ടേഴ്സിനെ എല്ലാം ദേവന്മാരുടെ പോലെ പൂജിക്കുന്നു, ആരാധിക്കുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇവർക്ക് വളരെ വലിയ ദുഃഖമാണ്. അവർ കരയുകയും ആത്മഹത്യ വരെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അതൊന്നും വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ തന്നെ പൂർണ്ണമായിട്ടും ആരാധിക്കണമെന്നാണ്. ഭഗവാനിലേക്ക് എത്തുന്ന വഴികളാണ് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ശാസ്ത്രങ്ങളിലുമെല്ലാം. അതിനോടൊപ്പം നമുക്ക് ദേവന്മാരെ എന്തെങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് ആരാധിക്കാം. അല്ലാതെ മനുഷ്യരിൽ തന്നെയുള്ള കുറച്ച് വലിയ ആളുകളെയെല്ലാം ആരാധിക്കുന്നതൊന്നും വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് അവരുടെ സ്വന്തം വിശ്വാസം. അവർക്ക് ഈ ആക്ടേഴ്സ് എല്ലാം ദേവന്മാരെ പോലെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരുടെ വിശ്വാസം എന്നുള്ളത് എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേദിതാം ശൃണു. ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതിനെ പറ്റി കേൾക്കും. അപ്പോൾ അങ്ങനെയാണ് വിശ്വാസം വളർന്നു വരുന്നത്. അതായത് നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് പുതിയ ഒരു ശരീരം ലഭിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഗുണങ്ങൾക്കും സ്വഭാവത്തിനും അനുസരിച്ച് നമ്മിൽ ഒരു വിശ്വാസം വളർന്നു വരും. നമുക്ക് ഏത് ഗുണമാണോ ലഭിച്ചിരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവവും നമുക്ക് ലഭിക്കും. ഇപ്പോൾ സത്വഗുണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ ആ സത്വഗുണത്തിന്റെ പ്രാധാന്യത എന്താണ്? ആത്മീയ ജ്ഞാനം നേടാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. പിന്നെയോ പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സ്വഭാവമായിരിക്കും സത്വഗുണത്തിലുള്ളവർക്ക് ലഭിക്കുക. ആ ഗുണത്തിനനുസരിച്ചുള്ള ഒരു പ്രവൃത്തിയും വിശ്വാസവും എല്ലാം അവരിൽ കാണുന്നു. അങ്ങനെ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾക്കെല്ലാം അങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഏത് ഗുണവും വിശ്വാസവുമാണോ നമുക്ക് ലഭിച്ചിരിക്കുന്നത്, സ്വഭാവവുമാണോ നമുക്ക് ലഭിച്ചിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള വിശ്വാസം അതും നമുക്ക് വളർന്നു വരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭൗതിക ഗുണങ്ങളുമായുള്ള സംസർഗത്തിനനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങൾ ജീവാത്മാവിന് ഉണ്ടാകുന്നു.
അങ്ങനെ പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള വിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടുവാൻ സാധ്യമല്ല. പ്രകൃതിയിലെ നമ്മുടെ ഗുണങ്ങൾക്കനുസൃതമായിട്ട് നമുക്ക് എന്തെങ്കിലും വിശ്വാസം വളർന്നു വന്നു, അതിനനുസരിച്ച് നമ്മൾ പരിശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പരിപൂർണത അല്ലെങ്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധ്യമല്ല. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭഗവാൻ പറഞ്ഞതുപോലെയുള്ള ആ ഒരു കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തികൾ ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും ഒരു വിശ്വാസം നമ്മൾ വളർത്തിയെടുത്ത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു അതുവഴി നമുക്ക് പൂർണ്ണത നേടുവാൻ സാധ്യമല്ല. പൂർണ്ണത നേടണമെങ്കിലോ വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിബന്ധനകൾക്കും ശാസ്ത്ര പ്രമാണങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചാൽ ഈ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മൾ വളർത്തിയെടുത്ത ഈ സ്വഭാവം തെറ്റാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ആ ശാസ്ത്ര പ്രമാണം അനുസരിച്ച് ഭഗവാന്റെ ഉപദേശം അനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് മാറുവാൻ സാധിക്കും. അങ്ങനെ നമ്മൾ മാറുമ്പോൾ ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. അല്ലാതെ ആ തെറ്റായ വഴിയിലൂടെ വിധിപ്രകാരം അല്ലാത്ത ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവർ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മിൽ ഏത് ഗുണമാണ് സ്ഥിതി ചെയ്യുന്നത്, സത്വമാണോ രജസാണോ തപസാണോ, അതിനനുസരിച്ച് നമ്മൾ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കുള്ള ഗുണങ്ങൾക്കനുസരിച്ച് നമ്മളെ ഓരോ വിശ്വാസമുള്ളവർ, സത്വഗുണത്തിലുള്ളവരെ സത്വഗുണ വിശ്വാസികൾ, അങ്ങനെ നമ്മൾ പറയപ്പെടുന്നു. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടുന്ന ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് അവരവരുടെ വിശ്വാസവും വളർന്നു വരുന്നു. അപ്പോൾ ഇനി ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവവും അവരുടെ വിശ്വാസത്തിനും അനുസരിച്ച് അവർ വളർത്തിയെടുക്കുന്ന വിശ്വാസം, ദേവന്മാരിലോ യക്ഷരാക്ഷസന്മാരിലോ അല്ലെങ്കിൽ പ്രേതങ്ങളിലോ ആരിലാണോ വിശ്വാസം വളർത്തിയെടുക്കുന്നത് അതിനെ കുറിച്ചാണ് പറയുന്നത്. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാംസാന്യേ യജന്തേ താമസാ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികൾ അസുരന്മാരെയും, തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പോൾ നമ്മിൽ ഏത് ഗുണമാണ് ഉള്ളത് അതിനനുസരിച്ച് വിശ്വാസം, അതിനനുസരിച്ചുള്ള ആരാധനാക്രമങ്ങൾ, അതെല്ലാമാണ് ഇവിടെ ഉണ്ടാകുന്നത്. വൈദിക ആജ്ഞയനുസരിച്ച് പരമപുരുഷനായ ഭഗവാൻ മാത്രമാണ് ആരാധ്യൻ. വേദങ്ങളിലെ കണക്കുകൾ പ്രകാരം, വേദങ്ങളിലെ നിയമങ്ങൾ പ്രകാരം എന്താണ്, വേദേശ സർവൈ അഹമേവ വേദ്യ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെ മാത്രമാണ്, ഭഗവാനെ മാത്രം ആരാധിക്കുകയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ച് നമ്മിൽ ഓരോ ക്രമത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ വൈദിക ജ്ഞാനങ്ങളുമായി ഇടപഴകാത്തവരും അവയിൽ വിശ്വസിക്കാത്തവരും താന്താങ്ങളുടെ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് മറ്റു പലതിനെയും ആരാധിക്കുന്നു. സത്വഗുണാവസ്ഥയിലുള്ളവർ താരതമ്യേന ദേവന്മാരുടെ ആരാധകരാണ്. സൂര്യചന്ദ്രന്മാരെ, ബ്രഹ്മാവിനെ, ശിവനെ എല്ലാം ആരാധിക്കുന്നവരാണ് സത്വഗുണത്തിലുള്ളവർ. സാത്വിക ജനങ്ങൾ ഒരു പ്രത്യേക സിദ്ധിക്കായി ഒരു പ്രത്യേക ദേവനെ ആരാധിക്കുന്നു. രാജസിക സ്വഭാവമുള്ളവരാണെങ്കിലോ അവർക്ക് ഇന്ദ്രിയ സുഖഭോഗത്തിനായിട്ട് വളരെയധികം ധനത്തിന്റെ എല്ലാം ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് അവരുടെ സ്വഭാവം തന്നെ അസുര സ്വഭാവമാണ്. അതുപോലെ അവരും അസുര സ്വഭാവികളെ അവർ ആരാധിക്കുന്നു. താമസ സ്വഭാവികളാണെങ്കിലോ ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നത് ഇതെല്ലാം അശാസ്ത്രമാണ്, അശാസ്ത്രങ്ങളായിട്ടുള്ള ആരാധനകളാണ്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാഃ ദംഭാഹങ്കാര സംയുക്താഃ കാമരാഗബലാന്വിതാഃ കർഷയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്തഃ ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചരാൻ. അപ്പോൾ ഇനി അസുര സ്വഭാവികളെ കുറിച്ച് പറയുന്നു. രാജസിക സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അതേപോലെ തന്നെ അസുര സ്വഭാവമുള്ളവരുമുണ്ട്.
അവരെന്ത് ചെയ്യുന്നു? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പോൾ തപസ്സുകളെല്ലാം അനുഷ്ഠിക്കേണ്ടത് എന്തിനായിട്ടാണ് എന്ന് പറയുന്നത്? തപസ് എന്ന് പറഞ്ഞാൽ സ്വയമേവ എന്തെങ്കിലും കഷ്ടങ്ങൾ നമ്മൾ ശരീരത്തിന് കൊടുക്കുക. അതായത് വെളുപ്പിനെ വേഗം എണീക്കുക. തണുപ്പുള്ള സമയമാണ്, നമുക്ക് ഉറക്കം മതിയായില്ലെങ്കിൽ കൂടെ നമ്മൾ എണീക്കുന്നു. കാരണം ഭഗവാനെ ആരാധിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട്. അങ്ങനെ സ്വയം ചില കഷ്ടതകൾ നമ്മൾ ഏൽക്കുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്. പക്ഷേ ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത ചില കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവർ അവർ എന്തിനു വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്നു? അവർ തങ്ങൾക്ക് തങ്ങളുടെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ശക്തി ലഭിക്കുവാൻ വേണ്ടിയിട്ടെല്ലാം അവർ അങ്ങനെയുള്ള തപസ്സുകളെല്ലാം അനുഷ്ഠിക്കുന്നവർ വിഡ്ഢികളാണ് എന്ന് ഭഗവാൻ പറയുന്നത്. കാരണം അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ല. അത് സ്വയം ഒരു എന്തെങ്കിലും ദ്രോഹം ഉണ്ടാക്കുന്നത് പോലെയാണ്. അതുവഴി അവർക്ക് എന്തെങ്കിലും പൂർണ്ണത നേടുവാൻ സാധ്യമല്ല. എവിടെയെങ്കിലും സ്വയം പരിശുദ്ധമാകുവാനോ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനോ അല്ലെങ്കിൽ ജീവാത്മാവിനെ മോചിപ്പിക്കുവാനോ ഒന്നിനും സാധ്യമല്ല ഇങ്ങനെയുള്ള പ്രക്രിയകൾ. അപ്പോൾ പിന്നെ അതെല്ലാം അനുഷ്ഠിച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ ഭഗവാൻ പറയുന്നത് സ്വന്തം ശരീരത്തെയും ദ്രോഹിക്കുന്നു, മറ്റുള്ളവർക്കും ദ്രോഹം കൊടുക്കുന്നു, കൂടാതെ ദേഹത്തിലുള്ള പരമാത്മാവിനെ തന്നെയും ദ്രോഹിക്കുവാൻ മുതിരുന്നവരാണ് ഇങ്ങനെയുള്ള യോഗങ്ങളെല്ലാം, പ്രത്യേക തരത്തിലുള്ള തപസ്സുകളെല്ലാം പരിശീലിച്ച് അവർ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെയുള്ളവർക്ക് പരിപൂർണതയും നേടുവാൻ സാധ്യമല്ല. അവർ ബുദ്ധിയില്ലാത്തവരാണ്, വിഡ്ഢികളാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർ അസുരന്മാരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് വിശ്വാസം മാത്രമല്ല, പിന്നെയോ ആഹാരത്തിലും നമ്മൾ ആ ഗുണത്തിനനുസരിച്ചുള്ള ആഹാരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. പിന്നെയോ യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം നമ്മൾ നമ്മുടെ ഗുണത്തിനനുസരിച്ചാണ് ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു ഭഗവാൻ. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോൾ നമ്മൾ ആഹാരം തിരഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ രുചി അനുസരിച്ച്, ഓരോരുത്തർക്കും പ്രത്യേക രുചി ആവശ്യമാണ്. അതിനനുസരിച്ചുള്ള ആഹാരമേ എല്ലാവരും കഴിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചുള്ള രുചിയും ഇഷ്ടവുമാണ് നമ്മൾക്കുണ്ടാവുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമ്മൾ ഏത് ഗുണമാണ് വളർന്നിരിക്കുന്നത്, ആ ഗുണത്തിനനുസരിച്ചുള്ള ആഹാരം നമ്മൾക്ക് ഇഷ്ടമാകുന്നു. ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നു, ദാനം കൊടുക്കുന്നു, തപസ് അനുഷ്ഠിക്കുന്നു. അപ്പോൾ അവയെ പറ്റിയുള്ള അല്ലെങ്കിൽ അവയുടെ വ്യത്യാസങ്ങളെ പറ്റി ഇനി ഭഗവാൻ പറഞ്ഞു തരികയാണ്. ആയുഹോ സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനാഃ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യാ ആഹാരാഃ സാത്വിക പ്രിയാഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അതായത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ വളർത്തുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും എല്ലാം സന്തോഷം പ്രദാനം ചെയ്യുന്ന ആ ഒരു സത്വഗുണത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന, ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന വിധത്തിലുള്ള ആഹാരമാണ് സാത്വിക സ്വഭാവികൾ കഴിക്കുക. അങ്ങനെയുള്ള സാത്വിക സ്വഭാവ പ്രധാനമായ ആഹാരമാണ് നമ്മൾ ഭഗവാന് നിവേദിക്കേണ്ടതും. അതായിരിക്കും ഭഗവാനും ഏറ്റവും പ്രിയം. കാരണം അത് എപ്പോഴും കൂടുതലായിട്ടും ആരോഗ്യത്തെയും നമ്മൾക്ക് മനസ്സിന് സന്തോഷവും തരുന്നതായിരിക്കും. അങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഭഗവാന് അർപ്പിക്കേണ്ടതുമാണ്. അല്ലാതെ ഇപ്പോൾ രാജസ സ്വഭാവികളുടെ ആഹാരത്തെ കുറിച്ച് പറയുന്നു, അങ്ങനെയുള്ളതല്ല. പിന്നെയോ സാത്വിക പ്രധാനമായിട്ടുള്ള എല്ലാ രുചികളെല്ലാം ഒരേപോലെ ഇരിക്കുന്ന, അതായത് പുളി, ഉപ്പ്, മധുരമെല്ലാം ഒരുമിച്ചിരിക്കുന്ന, അല്ലാതെ ഏതെങ്കിലും നമുക്ക് വായിലിട്ട വഴി എരിവ് കൂടുതൽ അല്ലെങ്കിൽ പുളി കൂടുതൽ അങ്ങനെയുള്ളവയല്ല, സ്നിഗ്ധമായത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. സ്വാദേറിയ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് നിവേദിക്കേണ്ടതാണ്. എന്നാൽ രാജസ സ്വഭാവികളുടേതാണെങ്കിൽ കട്ടു അമ്ലലവണ കൃഷ്ണ തീക്ഷ്ണ രൂക്ഷ വിദാഹിനഃ
ആഹാരോ രാജസസ്യേഷ്ഠ ദുഃഖശോകാമയപ്രദാഹ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, ചവർപ്പ് എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കയ്പ്, പുളിപ്പ്, ഉപ്പ്, ചൂട്, എരിവ് ഇതെല്ലാം വളരെ അധികം മുന്തി നിൽക്കണം രാജസ സ്വഭാവികൾക്ക്. അങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നത് നമുക്ക് ആരോഗ്യവും ചീത്തയാക്കുന്നു. പിന്നെയോ നമ്മുടെ ദുഃഖത്തിനും രോഗങ്ങൾക്കും എല്ലാം വരുത്തുന്നതാണ്. അവ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് വരുമ്പോൾ, നമ്മുടെ ആത്മജ്ഞാനത്തിന് ഉപകാരപ്രദമാകുകയില്ല എന്ന് വരുമ്പോൾ നമ്മൾ അവയെ ഒഴിവാക്കണം. പക്ഷെ രാജസ സ്വഭാവികൾക്ക് ഇതാണ് ഇഷ്ടം എന്നാണ് ഭഗവാൻ പറയുന്നത്. യാതയാമം ഗതരസം, ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതേപോലെയുള്ള ആഹാരങ്ങൾ ചിലരുടെ മുളക് തന്നെ അങ്ങനെ കടിച്ചു തിന്നുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം രാജസികളാണ് എന്ന് പറയുന്നു. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയാൽ ഉച്ഛിഷ്ടമഭിചാമ്യേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുൻപ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ കാണാം ഫംഗസ് എല്ലാം വന്നു തുടങ്ങുന്ന, നമുക്ക് സാധാരണയായിട്ട് കഴിക്കാൻ പറ്റാത്തതായ ആഹാരങ്ങളാണ് താമസ സ്വഭാവികൾ കഴിക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാന് നിവേദിച്ചതോ ഒരു മഹാമനുഷ്യന്റെ, വിശേഷിച്ച ഒരു ആധ്യാത്മിക ആചാര്യന്റെ ഭക്ഷണത്തിനായി തയ്യാറാക്കിയതോ ആയ ആഹാരത്തിൽ ശേഷിച്ചത് ഭക്ഷിക്കുന്നതിൽ തെറ്റില്ല. മറ്റു വിധത്തിൽ ഉച്ഛിഷ്ടം ഭക്ഷണയോഗ്യമല്ല, താമസാഹാരമാണ്. അപ്പോൾ നമ്മൾ പ്രസാദമായിട്ട് ഒന്നുകിൽ ഭഗവാനെ നിവേദിച്ചത്, അത് ഭഗവാൻ കഴിച്ചതാണ്, ഭഗവാന്റെ ഉച്ഛിഷ്ടം, അത് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുന്നു. കാരണം അത് നമ്മളെ ആധ്യാത്മികമായിട്ട് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് നമ്മളെ ഉയർത്തുന്നു. അതുപോലെ തന്നെ ആധ്യാത്മിക ആചാര്യന്മാർ കഴിച്ചതിന്റെ ബാക്കി നമ്മൾ കഴിക്കും ഉച്ഛിഷ്ടമായിട്ട്. കാരണം എന്താണ്? ആധ്യാത്മിക ആചാര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അദ്ദേഹം പൂർണ്ണ പരിശുദ്ധനാണ്. അങ്ങനെയുള്ളവർ ഭക്ഷിച്ച ആഹാരം അവ അമൃതതുല്യമായിരിക്കും. ഭഗവാന്റെ പ്രസാദം പോലെ തന്നെ അതും പ്രസാദമാകുന്നു. അതുകൊണ്ട് അത് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കും, കർമ്മഫലത്തെ ഇല്ലാതാക്കുവാൻ സഹായിക്കും. അതിനുള്ള ഉദാഹരണമാണ് നാരദ മഹർഷി. നാരദ മഹർഷി എങ്ങനെയാണ് ഭക്തനായത് എന്ന് ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്. ഭാഗവതത്തിൽ നാരദ മഹർഷി വ്യാസദേവനോട് തന്റെ പൂർവ്വ ചരിത്രത്തെ കുറിച്ച് പറയുന്നു. അപ്പോൾ നാരദ മഹർഷിയായിട്ട് ഈ മന്വന്തരത്തിൽ അദ്ദേഹം മഹർഷിയായിട്ട് ജനിക്കുന്നതിന് മുൻപ് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് അദ്ദേഹം ജനിക്കുകയാണ് ചെയ്തത്, നാരദരായിട്ട്. അതിനു മുൻപത്തെ ജന്മത്തിൽ അദ്ദേഹം ഒരു മെയ്ഡിന്റെ, അതായത് ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന, ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു ജോലിക്കാരിയുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അതിനു മുൻപിലത്തെ കഥയുമുണ്ട്. അതിനു മുൻപ് അദ്ദേഹം ഒരു ഗന്ധർവനായിരുന്നു. ആ ഗന്ധർവനായിരുന്നപ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പാട്ടുപാടുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അപ്സരസുകളുടെയും മറ്റ് ഗന്ധർവന്മാരുടെയും ഒരുമിച്ച് ദേവന്മാരുടെ സദസ്സിൽ വെച്ച് പാട്ട് പാടുമ്പോൾ സ്വയം മറന്ന് അദ്ദേഹം എന്തോ ഒരു ഇന്ദ്രിയ സുഖഭോഗത്തിൽ മുഴുകി പോകുകയുണ്ടായി. അപ്പോൾ പാട്ടിന്റെ താളമെല്ലാം തെറ്റി. അത് കണ്ടിട്ട് ബൃഹസ്പതി ശപിക്കുകയാണ് ചെയ്തത് നാരദൻ. അങ്ങനെ അദ്ദേഹം ഒരു ജോലിക്കാരിയുടെ മകനായിട്ട് ജനിക്കുന്നു. പക്ഷെ ആ ജോലിക്കാരിക്ക് എന്താണെന്ന് വെച്ചാൽ ബ്രാഹ്മണന്റെ വീട്ടിലെ ജോലിക്കാരിയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണന്റെ വീട്ടിൽ എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഭക്തന്മാരെല്ലാവരും വരിക പതിവായിരുന്നു. ബ്രാഹ്മണൻ ഒരു സാത്വികനായിരുന്നു, ദൈവഭക്തി ഉള്ളവരായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ആചാര്യന്മാരെ, ഗുരുജനങ്ങളെ, ഭഗവാന്റെ ഭക്തന്മാരെ എല്ലാം വീട്ടിലേക്ക് ക്ഷണിക്കും. അപ്പോൾ അവരെയെല്ലാം ശുശ്രൂഷിക്കുന്നത് ഈ ജോലിക്കാരിയുടെ ചുമതലയായിരുന്നു. ഒരു ദിവസം ചാതുർമാസ്യത്തിന്റെ സമയത്ത്, ചാതുർമാസ്യം എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് 4 മാസം ഈ ഭക്തന്മാരും ആചാര്യന്മാരും എല്ലാം ഒരു ദിക്കിൽ തങ്ങും. അവർ യാത്ര ചെയ്യില്ല. കാരണം അവർക്ക് ഈ മഴക്കാലത്ത് അന്യോന്യം അവിടേക്ക് ഇവിടേക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ എവിടെയെങ്കിലും താമസിക്കും. അവിടെ ഭക്തന്മാർക്ക്, നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് പോയിട്ട് അവരുമായിട്ട് സത്സംഗം ചെയ്യാനുള്ള അവസരമുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു ചാതുർമാസ്യ സമയത്ത് ഈ ബ്രാഹ്മണന്റെ വീട്ടിൽ ഭഗവത് ഭക്തന്മാരായിട്ടുള്ള മഹർഷിമാർ വന്ന് താമസിക്കാൻ ഇടയായി. അപ്പോൾ ഈ മഹർഷിമാരുടെ ശുശ്രൂഷ
ഈ ജോലിക്കാരിക്കും അവരുടെ മകനുമാണ് ലഭിച്ചത്. അപ്പോൾ അവരെ വളരെ സന്തോഷത്തോടു കൂടി, വളരെ ശ്രദ്ധയോടുകൂടി അവരെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി. അപ്പോൾ ഈ നാരദ മഹർഷി, ഈ കുട്ടിയുടെ ചുമതല എന്തായിരുന്നു? ഇവർക്ക് ആഹാരം വിളമ്പി കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, അതെല്ലാമായിരുന്നു ഈ കുട്ടിയുടെ ചുമതല. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യുമായിരുന്നു? ഇവർ സത്സംഗം പറയുമ്പോൾ അവയെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നീടോ ഈ ഭക്തന്മാരുടെ, മഹർഷിമാരുടെ അവരുടെ അനുവാദം മേടിച്ചുകൊണ്ട് അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ഉച്ഛിഷ്ടം ഈ കുട്ടി കഴിക്കുമായിരുന്നു. അങ്ങനെ ഈ ചാതുർമാസ്യം കഴിയുന്നതിന് മുൻപേ തന്നെ ഈ കുട്ടിയുടെ മനസ്സിൽ ഭഗവാനോടുള്ള ഭക്തി വളരെ അധികം വർദ്ധിച്ചു വന്നു. വളരെ ശ്രദ്ധയും ഭക്തിയും ആ കുട്ടിയിൽ ഉണ്ടായി. അപ്പോൾ അവർ ചാതുർമാസ്യം കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് ഈ കുട്ടിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. അതോടുകൂടി ആ കുട്ടി വളരെ വലിയ ഒരു ഭക്തനായിട്ട്, അതായത് മനസ്സിൽ അദ്ദേഹത്തിന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കാനുള്ള അത്യുത്കൃഷ്ടമായ ആഗ്രഹം ഉണ്ടാകുന്നു. പക്ഷെ അമ്മയുണ്ട്, അമ്മയെ വിട്ടിട്ട് പോകുവാൻ സാധ്യമല്ല. അപ്പോൾ അത് കാരണം ആ കുട്ടി അവിടെ തന്നെ അമ്മയോടൊപ്പം, എങ്കിലും മനസ്സിൽ ആ ഭഗവാനോടുള്ള ഭക്തിയുടെ ആ ഒരു പൂർണ്ണതയിൽ ആ കുട്ടി അവിടെ തന്നെ താമസിച്ചു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ അമ്മയെ ഒരു ദിവസം രാത്രി നടന്നു വരുന്ന വഴിക്ക് അമ്മയെ പാമ്പ് കടിക്കുകയുണ്ടായി. അമ്മ അങ്ങനെ മരണപ്പെട്ടു. ആ കുട്ടി അത് ഒരു നല്ല സൈനായിട്ട് എടുത്തു, അതായത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട്. കാരണം തനിക്ക് ഇനി സ്വതന്ത്രമായിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ജീവിക്കാം. ആ കുട്ടി അങ്ങനെ വീട് വിട്ട് പോകുകയാണ്. കാട്ടിൽ പോയിട്ട് ആ ഭക്തന്മാരുടെ നിർദ്ദേശപ്രകാരം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് നേരത്തേക്ക് തന്റെ ഹൃദയത്തിൽ ഭഗവാന്റെ ദർശനമുണ്ടായി. ആ 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ അഷ്ടാംഗ യോഗികൾക്ക് എങ്ങനെ മനസ്സിൽ ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്നു, അങ്ങനെ ആ ശ്യാമസുന്ദരനായ വിഷ്ണുവിന്റെ രൂപത്തെ ആ കുട്ടിക്ക് മനസ്സിൽ ദർശിക്കുവാൻ സാധ്യതയുണ്ടായി. ഒരു സെക്കൻഡ് നേരത്തേക്ക്. അതോടുകൂടി ഭഗവാൻ മറയുകയും ചെയ്തു. പക്ഷേ അത്രയും സാധിച്ചു. എങ്ങനെ? ഈ 4 മാസം, വെറും 4 മാസം ആ ഭഗവത് ഭക്തന്മാരുടെ സേവനം അനുഷ്ഠിച്ച്, അവരെ ശ്രദ്ധയോടുകൂടി സേവിച്ച്, അവരുടെ സത്സംഗത്തിൽ ഇരുന്നു കൊണ്ട്, അവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചത് കൊണ്ട്, അവരുടെ പ്രസാദം ഭക്ഷിച്ചത് കൊണ്ട് ഈ കുട്ടിക്ക് അത്രയേറെ ആ ഭഗവാനോടുള്ള ഭക്തി, ശുദ്ധമായ ഭക്തി വളർത്തിയെടുക്കുവാൻ സാധിച്ചു. അപ്പോൾ അതാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്, ഭഗവാന് നിവേദിച്ച പ്രസാദം, അല്ലെങ്കിൽ ആ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ കഴിച്ച പ്രസാദത്തിന്റെ ബാക്കി, അതെല്ലാം നമുക്ക് നമ്മളുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി നമ്മളിൽ ആ ഭക്തി വളർത്തുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഉച്ഛിഷ്ടങ്ങൾ നമ്മൾ ഭക്ഷിക്കുന്നത് തെറ്റല്ല, അത് പവിത്രമാണ്, അത് പ്രസാദമാണ്. പക്ഷെ അല്ലാതെ നമ്മളുടെ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയത് പഴകിയ ആഹാരങ്ങൾ, അവ നമ്മൾ ഭക്ഷണ യോഗ്യമല്ല, അത് താമസികമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന് ഭക്തിപൂർവം നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടമാണ് സർവോത്തമമായ ആഹാരം. ഭക്തിപൂർവം നൽകുന്ന ധാന്യവും പച്ചക്കറികളും പാലും എല്ലാം താൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പത്രം, പുഷ്പം, ഫലം, തോയം എന്നിങ്ങനെ. എന്നാൽ പ്രേമവും ഭക്തിയുമാണ് ഭഗവാന് സ്വീകാര്യമായത്. ഒരു സവിശേഷ രീതിയിൽ തയ്യാറാക്കേണ്ടതാണ് പ്രസാദം എന്ന് പറയപ്പെടുന്നു. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദ്യകരവുമാക്കുവാൻ വേണ്ടി ഭഗവാനെ നിവേദിക്കണം. അപ്പോൾ ഭഗവാനെ നിവേദിച്ച ഭക്ഷണം, അത് പ്രഭുപാദ പറയുന്നത് പിന്നീട് അത് രോഗങ്ങളൊന്നും വരാത്ത വിധത്തിൽ ഒരു ആന്റിബയോട്ടിക് മാതിരി നമുക്ക് അത് അനുഭവമാകുമെന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ പ്രസാദം എന്നുള്ളത് അമൃത തുല്യമാണ്, അതിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് അത് ഒരിക്കലും ചീത്തയാകുന്നില്ല, അത് നമ്മളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നു, അത് രോഗാണു മുക്തമാക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയും ഭഗവാൻ യജ്ഞങ്ങളെ കുറിച്ച് 3 ഗുണങ്ങളുടെ പ്രകാരം ഓരോരുത്തരും എങ്ങനെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ യുജ്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. അപ്പോൾ സാത്വിക സ്വഭാവമുള്ളവർ
ഫലോദ്ദേശമില്ലാതെ തന്റെ കടമ എന്ന നിലയിൽ തന്റെ കർത്തവ്യമാണ് ഭഗവാനെ ആരാധിക്കേണ്ടത് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഫലകാംക്ഷയില്ലാതെ കർത്തവ്യമായിട്ട് ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം അനുഷ്ഠിക്കുന്നു യജ്ഞങ്ങൾ. അത് സാത്വികമായിട്ട് കണക്കാക്കുന്നു. അഭിസന്ധായാതു ഫലം ദംഭാർത്ഥമപി ചൈവയാത് ഇജ്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. എന്നാൽ രാജസിക സ്വഭാവികൾക്ക് ഭഗവാനോടുള്ള ശ്രദ്ധാഭക്തിയൊന്നുമില്ല. അവർക്ക് ഇന്ദ്രിയ സുഖഭോഗമാണ് പ്രധാനമായിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമാണ് എന്ന് പറയുന്നു. അതായത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രശസ്തി കിട്ടുവാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നു ഓരോരുത്തർ. അത് രാജസികമാണ്. വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും, അതായത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് യജ്ഞം എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന്, അതനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ് എന്ന്. അപ്പോൾ തമോ ഗുണത്തിലുള്ളവർക്ക് ഇതിലൊന്നിലും വ്യത്യാസമില്ല. ഭഗവാനിൽ വിശ്വാസമില്ല, വേദങ്ങളിൽ വിശ്വാസമില്ല. അപ്പോൾ അവർ യജ്ഞം ചെയ്താൽ എന്തെങ്കിലും ഫലം കിട്ടുമല്ലോ എന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അവർ യജ്ഞങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിന് മന്ത്രോച്ചാരണമില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, പ്രസാദ വിതരണമില്ല, ഇവയൊന്നുമില്ലാതെ എങ്ങനെയാണ് യജ്ഞം പൂർണ്ണമാകുന്നത്? അത് അവരുടെ ഒരു വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് അവർ ചെയ്യുന്നു. ഇനി തപസ്. തപസ് എന്നുള്ളത് ശാരീരികമായ തപസ്, മാനസികമായ തപസ്, പിന്നെയോ വാങ്മയ തപസ്. അതായത് ശരീരം കൊണ്ട് ചെയ്യുന്ന ചില വ്രതാനുഷ്ഠാനങ്ങൾ, അതായത് ആത്മീയമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് തപസ് എന്നുള്ളത്. അത് ശരീരം കൊണ്ടും വാക്കുകൊണ്ടും നമ്മുടെ നാവ് ഉപയോഗിച്ച് നമ്മളുടെ സംസാരം എങ്ങനെ താപസികമാക്കാം. കൂടാതെ മനസ്സ് ഇപ്പോൾ കൽമഷം നിറഞ്ഞതാണ്. ആ മനസ്സിനെ തപസ് ഉപയോഗിച്ച് ആ തപശ്ചര്യകൾ കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കാം. അപ്പോൾ അങ്ങനെയുള്ള തപസ്, 3 വിധത്തിലുള്ള തപസ്സുണ്ട്. ആ തപസ്സുകൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം പറയുന്നു. പിന്നീട് ഭഗവാൻ ഈ ത്രിഗുണങ്ങളിൽ ഉള്ളവർ 3 ഗുണത്തിലും എങ്ങനെയാണ് ഈ തപസ്സുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ആദ്യം പറയുന്നു. ആദ്യം ശാരീരികമായ തപസ്സിനെ കുറിച്ച് പറയുന്നു. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ശരീരം കൊണ്ട് എങ്ങനെ തപസ് അനുഷ്ഠിക്കുന്നു? ഭഗവാനെ ആരാധിക്കുക, ബ്രാഹ്മണന്മാരെ ആരാധിക്കുക, ആധ്യാത്മിക ആചാര്യനെ ആരാധിക്കുക, മാതാപിതാക്കളെ ആരാധിക്കുക. അങ്ങനെയുള്ള ഉന്നതരായ വ്യക്തികളെ നമ്മൾ ശാരീരികമായിട്ട് ആരാധിക്കുന്നു, അവരെ നമസ്കരിക്കുന്നു, അവരെ സ്വീകരിച്ച് ആനയിച്ചിരുത്തുന്നു, അവരുടെ കാൽ കഴുകുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മൾ നൽകുന്നു. ഇതെല്ലാം ശാരീരികമായിട്ട് എളിമത്തത്തോടുകൂടി വിനയത്തോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ അത് ശാരീരികമായിട്ടുള്ള തപസ്സാണ്. പിന്നെയോ ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇവയെല്ലാം നമ്മൾ ആ ശരീരം ഉപയോഗിച്ച് നമ്മൾ അവയെല്ലാം പാലിക്കുമ്പോൾ അത് ശാരീരികമായ തപസ്സായിട്ട് മാറുന്നു. ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് ഈശ്വരനെയും മറ്റ് ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും ആധ്യാത്മിക ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള ഏവരെയും ആദരിക്കുക അഥവാ ആദരിക്കുവാൻ ശീലിക്കുക എന്നത് എല്ലാവരുടെയും കടമയാണ്. ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം പാലിക്കണം, പെരുമാറ്റത്തിൽ ലാളിത്യം പുലർത്തണം, വേദവിഹിതമല്ലാത്ത ഒരു കർമ്മവും ചെയ്തുകൂടാ. ഇതെല്ലാമാണ് ശാരീരികമായിട്ടുള്ള തപസ്. ഇനി വാങ്മയ തപസ്, അതായത് നമ്മൾ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് തപശ്ചര്യ അനുഷ്ഠിക്കുക? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയർ സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. അതുകൊണ്ടാണ് നമ്മൾ നിത്യവും ആ ഭഗവാന്റെ നാമജപം ചെയ്യണം, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ നമ്മൾ വായിക്കണം എന്ന് പറയുന്നത്. അതിലുള്ള ശ്ലോകങ്ങളെല്ലാം നമ്മൾ ഉച്ചരിക്കുന്നത് വാങ്മയമായ തപസ്സാണ്.
അതുകൂടാതെ ഹിതകരമായ സംഭാഷണം, മറ്റുള്ളവർക്ക് ഉദ്വേഗകരമല്ല ആകാത്ത, മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ക്ലേശം ജനിപ്പിക്കാത്ത, അതുകൂടാതെ സത്യവുമായിട്ടുള്ള പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ വർത്തമാനങ്ങൾ, സംസാരം നമ്മൾ ചെയ്യണം. അത് വാങ്മയമായ തപസ്സാണ്. അല്ലെങ്കിൽ നമ്മൾ ചിലരെ കണ്ടിട്ടുണ്ടോ, എപ്പോൾ നോക്കിയാലും ഗോസിപ്പ്, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ നാട്ടുവർത്താനങ്ങളും അതുമിതം പറഞ്ഞുകൊണ്ടിരിക്കുക, അതെല്ലാം തപസ്സല്ല. പിന്നെയോ നമ്മൾ ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പോലെ എപ്പോഴും മന്ത്രോച്ചാരണങ്ങൾ, പിന്നെയോ സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ, മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായ വാക്കുകൾ, ഹിതകരമായ വാക്കുകൾ, മറ്റുള്ളവരിൽ ഭക്തി ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വാക്കുകൾ, അതെല്ലാമാണ് വാങ്മയമായ തപസ് എന്ന് പറയുന്നത്. ഇനി മാനസികമായ തപസ്: മനഃപ്രസാദ സൗമ്യത്വം, മൗനം, ആത്മവിനിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേതോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടും. അപ്പോൾ സംതൃപ്തി എന്താണ്? സംതൃപ്തി, നമുക്ക് എന്ത് ലഭിച്ചിട്ടുണ്ടോ അതിൽ സംതൃപ്തി കൊള്ളുക. സംതൃപ്തി വരാതിരിക്കുന്നത്, അസംതൃപ്തി എപ്പോൾ ഉണ്ടാകുന്നു? തനിക്കിത് പോരാ, മറ്റുള്ളവരിൽ എന്തൊക്കെയോ ഉണ്ട്, അത് തനിക്ക് ലഭിച്ചിട്ടില്ല, അത് കിട്ടുന്നത് വരെ നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാകില്ല. അതാണ് അസംതൃപ്തി. അപ്പോൾ സംതൃപ്തി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഗുണത്തിനും സ്വഭാവത്തിനും നമ്മുടെ പരിശ്രമത്തിനും അനുസരിച്ച് എന്ത് ലഭിച്ചിട്ടുണ്ടോ അതിൽ സന്തോഷം കൊള്ളുക. സൗമ്യത, എല്ലാവരോടും വിനയമായിട്ട് പെരുമാറുക. മൗനം, അനാവശ്യമായിട്ട് ഗോസിപ്പുകളിലൊന്നും പോകാതെ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംഭാഷിക്കുക. അതിന് ഇടവരുന്നില്ല. വേറെ വല്ലവരും എന്തെങ്കിലും ഗോസിപ്പ് പറയുന്നത് കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ മൗനം പാലിക്കുക. കാരണം നമ്മൾ അവരോട് ചേർന്ന് ആ നാട്ടുവർത്താനങ്ങളിൽ മുഴുകുമ്പോൾ നമ്മുടെ മനസ്സ് കലുഷിതമാകുന്നു. അപ്പോൾ മനസ്സിനെ തപശ്ചര്യയോടുകൂടി ശുദ്ധമാക്കിയിരുത്തുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മൗനം പാലിക്കുന്നത് അത്യാവശ്യമാണ്. പിന്നെയോ ആത്മസംയമനം, ഇന്ദ്രിയ സംയമനം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഭൗതികമായ ഒന്നിലും ആസക്തി വരുത്താതെ വിരക്തി ആചരിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം ആസക്തി വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇന്ദ്രിയ സംയമനം, ആത്മസംയമനം ലഭിക്കുന്നു. പിന്നീട് സ്വഭാവശുദ്ധി, മനസ്സിലാണ് കൽമഷങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മനസ്സിൽ പല വിധത്തിലുള്ള ആ ഒരു അശുദ്ധിയും ഉണ്ടാകുന്നു. അശുദ്ധമായ ചിന്തകൾ വരുന്നു മനസ്സിൽ, അതെല്ലാം ഒഴിവാക്കണം. സ്വഭാവശുദ്ധി അങ്ങനെ വരുന്നു. അപ്പോൾ പ്രഭുപാദ എഴുതിയിരിക്കുന്നത് വായിക്കാം. ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തിയാണ് മാനസികമായ തപസ്. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കണം. സ്വഭാവ ശുദ്ധീകരണത്തിന് കൃഷ്ണാവബോധവാനാകണം. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വിചാരങ്ങളെ പൂർണ്ണമായി പിൻവലിക്കുമ്പോഴേ മനസംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഈ ഇന്ദ്രിയ സുഖങ്ങളെ പറ്റി എത്ര കണ്ട് ചിന്തിക്കുന്നുവോ അത്ര കണ്ട് അസംതൃപ്തി വളരും. അതായത് ഇന്ദ്രിയങ്ങൾക്കാണ് ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഉണ്ടാകുന്നത്. അവിടെ അതെല്ലാം ഉണ്ട്, അതെല്ലാം തനിക്ക് വേണം, തനിക്ക് അതിന്റെ സുഖമെല്ലാം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് ഇന്ദ്രിയങ്ങളിലാണ്. മനസ്സ് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ മനസ്സിനെയും വളരെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. സർവജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കണം. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സ് ഉറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലത്രേ. തപസി തന്റെ പെരുമാറ്റങ്ങളിൽ ആർജവം ദീക്ഷിക്കണം. അങ്ങനെ ജീവിതം വിശുദ്ധീകരിക്കണം. ഈ ഗുണങ്ങളെല്ലാം ഉൾച്ചേർന്നതാണ് മാനസിക പ്രവർത്തനങ്ങളിലെ തപസ്യ. അപ്പോൾ ഈ 3 വിധത്തിലുള്ള തപസ്യയുണ്ട്. അപ്പോൾ ഈ തപസ്യ എന്നുള്ളത് ശാരീരിക, വാങ്മയ, മാനസിക തപസ്യ 3 ഗുണങ്ങളുള്ളവർ, സത്വരജസ് തമോ ഗുണങ്ങളിലുള്ളവർ എങ്ങനെയാണ് പരീക്ഷിക്കുന്നത്? അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇത് വ്യാസദേവനും വ്യാസദേവന്റെ പുത്രനായ ശുകദേവ ബ്രഹ്മർഷിയുമാണ്. ഈ വ്യാസദേവന്റെ പുത്രനായ ശുകദേവ മുനി 10 മാസത്തിനുള്ളിൽ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. അപ്പോൾ ഒരു ദിവസം കൃഷ്ണൻ അവരെ സന്ദർശിച്ചപ്പോൾ വ്യാസദേവൻ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ശുകദേവനോട് പറഞ്ഞു, ശുകദേവ മഹർഷി ജനിക്കുമ്പോഴേ ആത്മജ്ഞാനിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ എല്ലാം ഭൗതികമാണ്, അതിൽപ്പെട്ട് താൻ ആ മായയിൽപ്പെട്ട് മുങ്ങുമോ എന്ന് അദ്ദേഹത്തിന് സംശയമായിരുന്നു. പക്ഷെ കൃഷ്ണൻ
അദ്ദേഹത്തിന് വാക്കുകൊടുത്തു, ഞാൻ നിന്നെ രക്ഷിക്കും, നിന്നെ ഒരിക്കലും ഭൗതികമായ ഈ മായയിൽ പെടാതെ ശുദ്ധിയോടുകൂടി ഇരിക്കുവാനായിട്ട് ഞാൻ നിന്നെ വാക്ക് തരുന്നു എന്ന് പറഞ്ഞതോടുകൂടി മാത്രമാണ് ശുകദേവ മഹർഷി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതും അദ്ദേഹം പോയി എന്നാണ്, നടന്നുകൊണ്ട് പോയി എന്നാണ് പറയുന്നത് ഭാഗവതത്തിൽ. കാരണം ഉപനയനമോ സംസ്കാരമോ ഒന്നുമാകാതെ അദ്ദേഹം നടന്നുകൊണ്ട് പോയി എന്ന്. കാരണം എന്താണ്? അദ്ദേഹത്തിന് ഒന്നിലും ആകർഷണമില്ല, അച്ഛൻ അമ്മ അതൊന്നുമില്ല. കാരണം അദ്ദേഹം ആത്മജ്ഞാനം, ശരീരത്തിന്റെ നിലയിൽ നിന്ന് അദ്ദേഹം ഉയർന്നു കഴിഞ്ഞു, 3 ഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞു. ജനിക്കുമ്പോഴേ ബ്രഹ്മജ്ഞാനത്തോടു കൂടിയാണ് അദ്ദേഹം ജനിക്കുന്നത് തന്നെ. അങ്ങനെ പൂർണ്ണമായ ആത്മജ്ഞാനമുള്ള അദ്ദേഹം അങ്ങനെ പോകുന്ന വഴിക്ക് അദ്ദേഹം വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന് അതിന്റെ ശാരീരികമായിട്ട് ഒന്നിനെ കുറിച്ചും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അപ്പോൾ വ്യാസദേവൻ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനായിട്ട്, കാരണം ആ ഉപനയനമാണെങ്കിലും കഴിച്ചിട്ട്, ആ സംസ്കാരമാണെങ്കിലും കഴിച്ചിട്ട് നീ പോകണം എന്ന് പറയാൻ വേണ്ടി വിളിക്കുവാനായിട്ട് പുറകെ പോകുമ്പോൾ ഒരു തടാകത്തിൽ അപ്സരസുകൾ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരനായ ശുകദേവ മഹർഷി വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ പോകുന്നത് കണ്ടിട്ടും ഈ അപ്സരസുകൾക്ക് കുലുക്കമൊന്നും ഉണ്ടായില്ല. കാരണം അവർക്കറിയാം ഇദ്ദേഹം ആത്മജ്ഞാനിയാണ്, ഇദ്ദേഹത്തിന് ഭൗതികമായിട്ട് ഒന്നിലും ആഗ്രഹമില്ല എന്ന്. പക്ഷേ പുറകെ വ്യാസദേവൻ വരുന്നത് കണ്ടപ്പോൾ അവർ വേഗം വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ചു അത്രേ. ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ വ്യാസദേവൻ കൊടുത്തു, ഞാൻ ഇത്ര വൃദ്ധനായ ഒരു വ്യക്തി, പക്ഷെ എന്റെ മകൻ ചെറുപ്പക്കാരൻ, അവനെ കണ്ടിട്ട് നിങ്ങൾക്ക് ലജ്ജയൊന്നും തോന്നിയില്ല, പക്ഷെ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ലജ്ജ തോന്നുന്നു? അപ്പോൾ അവർ പറയുന്നു, അങ്ങയുടെ മകൻ ആത്മജ്ഞാനിയാണ്, അദ്ദേഹത്തിന് സ്ത്രീകൾ പുരുഷന്മാർ അല്ലെങ്കിൽ ഭൗതികമായ ഒന്നിനോടും വ്യത്യാസമില്ല, അദ്ദേഹം എല്ലാത്തിനെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. പക്ഷെ അങ്ങ് ഒരു ഗൃഹസ്ഥനാണ്, ഒരു ഗൃഹസ്ഥനായതുകൊണ്ട് അങ്ങയുടെ മനസ്സിൽ ചിലപ്പോൾ ചാഞ്ചല്യം ഉണ്ടാകാം, അതുകൊണ്ട് ഞങ്ങൾ വസ്ത്രം എടുത്ത് ധരിക്കുന്നു എന്ന് അപ്സരസുകൾ പറയുന്നു. അപ്പോൾ അതാണ് ആത്മസംയമനം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ ശരീരത്തിന്റെ ബോധത്തിൽ നിന്ന് മനസ്സിനെ പുറത്തേക്ക് വരുത്തുക, അതായത് മനസ്സിനെ മുക്തമാക്കുക. അതിനാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. അപ്പോൾ ആ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി സാത്വികമായിട്ടുള്ള സാത്വിക സ്വഭാവമുള്ളവർ എങ്ങനെയാണ് ഈ 3 തപസ്സും അനുഷ്ഠിക്കുന്നത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈഹി സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള തപസ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് ആധ്യാത്മികമായ വിശ്വാസത്തോടു കൂടി ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമാണ് എന്ന്. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അപ്പോൾ രാജസികമായിട്ടുള്ളവർ തനിക്ക് സ്വന്തം ബഹുമതിയും മറ്റുള്ളവരിൽ നിന്ന് പുരസ്കാരങ്ങളെല്ലാം ലഭിക്കാനായിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യും. അതായത് ശാരീരികമായിട്ട് മുതിർന്നവരെ, ഏതെങ്കിലും ആത്മീയ ആചാര്യനെ അല്ലെങ്കിൽ ഭഗവാനെ എല്ലാം മറ്റുള്ളവർ കാണുക, തനിക്ക് ബഹുമതി ലഭിക്കുവാനായിട്ട് നമസ്കരിക്കുക, പൂജകൾ ചെയ്യുക, ആരാധനകൾ ചെയ്യുക, ഇതെല്ലാം ചെയ്യും. പക്ഷെ അതെല്ലാം അവരുടെ മനസ്സ് സാത്വിക ഗുണമുള്ളതല്ല, മനസ്സിൽ വിശ്വാസമില്ല എങ്കിലും അവർ പുറമോടിക്കായിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതാണ്. അതിന്റെ ഫലവും അത് ക്ഷണികവുമാണ്. അവർ ആ ഒരു സമയത്ത് മറ്റുള്ളവർക്ക് മുന്നേ തന്റെ പേര് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അത് രാജസമാണ് എന്ന് പറയുന്നു. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ്. അപ്പോൾ അതിന്റെ ഉദാഹരണമാണ് ഇവിടെ ഹിരണ്യകശിപുവിനെ കൊടുത്തിരിക്കുന്നു. ഹിരണ്യകശിപു വളരെ കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ശരീരം കൊണ്ട് കൈകൾ രണ്ടും മേലോട്ടുയർത്തി ഒരു കാലിൽ മാത്രം നിന്നുകൊണ്ടാണ് അദ്ദേഹം തപസ്സനുഷ്ഠിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? ദേവന്മാരെ പരാജയപ്പെടുത്തണം. തന്റെ ശക്തി വർദ്ധിപ്പിച്ച് ദേവന്മാരെയും അവസാനം വിഷ്ണുവിനെ തന്നെയും പരാജയപ്പെടുത്തണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹമായ മാത്രമായിരുന്നു ഹിരണ്യകശിപുവിന്. അതിനു വേണ്ടിയിട്ട് ബ്രഹ്മാവിനെ തപസ് ചെയ്ത്
തനിക്ക് വളരെയധികം വരങ്ങൾ സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ സ്വയം പീഡനം അനുഭവിക്കുകയാണ് അതിനു വേണ്ടി ചെയ്തത്, ശരീരത്തിന്റെ പീഡനം. പിന്നെയോ അതിനെന്തിനു വേണ്ടിയിട്ട്? അന്യരെ പരിക്കേൽപ്പിക്കാൻ, അതായത് ദേവന്മാരെ പരിക്കേൽപ്പിക്കാൻ. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. ഹിരണ്യകശിപു ആ തപസ് അനുഷ്ഠിച്ച് തിരിച്ചു വന്നിട്ട് ദേവന്മാരെയും എല്ലാം ആക്രമിച്ച് അവരെയെല്ലാം തോൽപ്പിച്ച് അവരെ തന്റെ ദാസന്മാരാക്കിയിരുത്തുകയുണ്ടായി. അത്രയേറെ ഒരു താഴ്ന്ന ലെവലിലേക്ക് ഹിരണ്യകശിപു അധപ്പതിച്ചു. അതുകൊണ്ടാണ് ഭഗവാൻ സ്വയം നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട് ഹിരണ്യകശിപുവിനെ വധിച്ചത്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യുന്ന തപസ് എന്നുള്ളത് തമോ ഗുണമാണ്. തമോ ഗുണ പ്രധാനികളാണ് അങ്ങനെയുള്ളതെല്ലാം ചെയ്യുന്നത് എന്ന് പറയും. ഇനി ദാനത്തെ കുറിച്ച്, ദാനം സത്വരജസ് തമോ ഗുണങ്ങളിൽ എങ്ങനെ നമ്മൾ ദാനം ചെയ്യുന്നു? ദാതവ്യം ഇതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പോൾ നമ്മൾ ദാനം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ആലോചിക്കേണ്ടത് ഇതാണ്: ദേശേ കാലേ ച പാത്രേ ച. ശരിയായ സമയത്ത്, ശരിയായ സ്ഥലത്ത്, ശരിയായ പാത്രത്തിൽ, അതായത് ഉചിതമായ ജനങ്ങൾക്ക് നമ്മൾ ദാനം കൊടുക്കണം. കാരണം ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദാനം മാത്രമേ, ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിക്കൊണ്ട്, ആ ഭഗവാന്റെ ഉപദേശങ്ങളെ പ്രചരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കായിക്കൊണ്ട്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിന് വേണ്ടി നമ്മൾ ദാനം ചെയ്യുമ്പോൾ മാത്രമേ അത് ഭഗവാന് ചെന്ന് ചേരുന്നുള്ളൂ. അങ്ങനെ മാത്രമേ ആ ദാനം കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ. പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കുന്നുള്ളൂ. വേറെ നമ്മൾ ആർക്ക് എന്ത് ദാനം ചെയ്താലും അത് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കർമ്മഫലത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ ദാനം ചെയ്യണം. ദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിച്ച, നമ്മൾ കർമ്മം ചെയ്ത് ഉണ്ടാക്കിയ സമ്പത്താണ്, അതിനെയാണ് നമ്മൾ ദാനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദാനം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മഫലവും അതോടുകൂടി ഇല്ലാതാകും ഭഗവാന് ദാനം ചെയ്യുമ്പോൾ. അപ്പോൾ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക്, ഭക്തന്മാർക്ക്, അല്ലെങ്കിൽ ഭഗവാൻ ഒരു അമ്പലം പണിയുവാനായിട്ട്, ആ ഭഗവാന്റെ പല വിധത്തിലുള്ള സേവകൾക്കായിക്കൊണ്ട്, ആ ഭഗവാന്റെ പ്രസാദ വിതരണത്തിനായിക്കൊണ്ട്, അങ്ങനെ പല വിധത്തിൽ നമുക്ക് അമ്പലങ്ങൾക്ക് ദാനം ചെയ്യാം, ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിനായിക്കൊണ്ട് ദാനം ചെയ്യാം. അതെല്ലാം സാത്വികമാണ് എന്ന് പറയുന്നു. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ പ്രധാനം ഉദ്ദേശിക്കേണ്ടത് ദേശേ കാലേച്ച പാത്രേച്ച, ശരിയായ ദിക്കിൽ വെച്ചിട്ട്, ശരിയായ സമയത്ത്, ശരിയായ ആളുകൾക്ക്. ഇപ്പൊ നമ്മൾ പുണ്യസ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുമ്പോൾ, തീർത്ഥസ്ഥാനത്തിനെല്ലാം പോകുമ്പോൾ നമ്മൾ അവിടെ വെച്ച് ദാനം ചെയ്യും. അത് നല്ല സമയമാണ്, നല്ല ദിക്കാണ്. ആ ഭഗവാന്റെ സാന്നിധ്യമുള്ള പുണ്യക്ഷേത്രത്തിൽ ദാനം ചെയ്യുന്നത് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നു. അല്ലാതെ നമ്മൾ ആരെങ്കിലും ഒരു ഭിക്ഷ യാചിച്ചുകൊണ്ട് വരുന്നു, അദ്ദേഹത്തിന്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്തു, പാവമല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. പക്ഷെ അവർ അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാതെ എന്തെങ്കിലും കള്ളു കുടിക്കാനോ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാനോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനോ എന്തെല്ലാം ചീത്ത കാര്യത്തിനായിട്ട് നമ്മൾ കൊടുക്കുന്ന കാശ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പുണ്യവും തരുന്നില്ല. അതിന് പകരം അയാൾ ചെയ്യുന്ന പാപകർമ്മം നമുക്ക് ഏൽക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള ദാനം നല്ലതല്ല എന്ന് പറയുന്നു. ഇനി രാജശ്രീ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരത്തോടനുബന്ധിച്ചുകൊണ്ട് നന്ദഗോപർ എല്ലാവർക്കും ദാനം ചെയ്തു. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഭഗവാൻ ജനിച്ച ആ സന്തോഷത്തെ എല്ലാവരുമായിട്ട് പങ്കിടുകയുണ്ടായി. അത് സാത്വികമായ ദാനമാണ് എന്ന് പറയുന്നു. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പോൾ ഇവിടെ കാണാം, സ്വയം തന്റെ പേരും പ്രശസ്തിയും കാണിക്കുവാനായിട്ട് സെൽഫി എല്ലാം എടുത്തുകൊണ്ട് ദാനം കൊടുക്കുന്നു. അത് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്, അത് രാജസികമാണ്. തന്റെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അദേശകാലേ ജദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞതയോടെയോ നൽകപ്പെടുന്നതും താമസമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അദേശകാലേ അപാത്രേഭ്യ ദീയതേ എന്ന് പറയുന്നത്, അതായത്
ദേശേ കാലേച്ച പാത്രേച്ച എന്നുള്ളതാണ് ദാനത്തിന്റെ യഥാർത്ഥ സ്ഥിതി. പക്ഷെ ശരിയായ സ്ഥലത്തല്ല, ശരിയായ സമയത്തല്ല, ശരിയായ പാത്രവുമല്ല, എന്ന് വെച്ചാൽ സ്വീകരിക്കുന്ന ആളും ശരിയല്ല, അനർഹരായവർ എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യുമ്പോൾ അത് താമസികമാകുന്നു. ലഹരി പാനത്തിനോ ചൂത് കളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണ പ്രധാനമത്രേ. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാകുന്നു. നമ്മൾ അങ്ങനെ ദാനം ചെയ്യുമ്പോൾ അവർ പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പാപം നമ്മളും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ദാനം കൊടുക്കുമ്പോൾ ശരിയായി വണ്ണം ആലോചിച്ച് ചെയ്യുക. കൂടാതെയോ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ നല്ല ജനങ്ങൾക്ക്, ശരിയായവർക്കാണ് നമ്മൾ ദാനം കൊടുക്കുന്നത്. പക്ഷെ അവജ്ഞതയോടുകൂടി, അവരോട് ബഹുമാനമില്ലാതെ നമ്മൾ ദാനം കൊടുക്കുകയാണെങ്കിൽ അതും താമസമാണ്. അപ്പൊ ദാനം കൊടുക്കുമ്പോൾ വളരെ ആദരവോടുകൂടി നമ്മൾ കൃഷ്ണാവബോധ പ്രസ്ഥാനങ്ങൾക്ക് ദാനം കൊടുക്കുന്നു. അപ്പോൾ ആദരവോടുകൂടി ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ ദാനം ചെയ്യണം. അല്ലാതെ അവജ്ഞതയോടെയാണെങ്കിൽ, അത് അവഗണനയോടെ ചെയ്യുകയാണെങ്കിൽ അതും താമസമാണ്. അപ്പോൾ ഇത്രയും സമയം ഭഗവാൻ പറഞ്ഞത് 3 ഗുണങ്ങളുടെ സ്വഭാവ പ്രകൃതിക്കനുസരിച്ച് ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തികൾ, അത് ഗുണത്തിന്റെ പ്രഭാവത്താൽ ചെയ്യുന്നതാണ്. അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലാകണമെന്നില്ല എന്ന്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന്റെ പ്രീതിക്കായി കൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ അതിന് ഭഗവാന്റെ അനുഗ്രഹവും പിന്നീട് നമ്മുടെ ആധ്യാത്മിക ഉന്നതിയും ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ എന്ത് തരം പ്രവൃത്തികൾ ചെയ്താലും, ആധ്യാത്മിക പ്രവൃത്തികളാണെങ്കിൽ കൂടെ, അത് നമ്മുടെ ആധ്യാത്മിക ഉന്നതിക്ക് വഴിവെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാന്റെ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം, നമ്മുടെ ആ പ്രവൃത്തികളെല്ലാം. അപ്പോൾ ഈ ഗുണത്തിന്റെ പ്രഭാവത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ ഭഗവാൻ ഇനി അടുത്ത 3 ശ്ലോകത്തിലൂടെ നമ്മൾ ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ഈ പ്രവർത്തികൾ ചെയ്യുന്നതെങ്കിൽ കൂടെ അത് കൃഷ്ണാർപ്പണമസ്തു ആക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാക്കുവാൻ, അല്ലെങ്കിൽ ആധ്യാത്മികമായ പ്രവൃത്തിയായിട്ട് നമ്മുടെ ആ പ്രവൃത്തികളെ മാറ്റുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രിവിധഃ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാഃ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത്ത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പോൾ ഈ ഓം തത് സത് എന്നുള്ള ആ ഒരു ദൈവികമായ ആധ്യാത്മികമായ മന്ത്രങ്ങൾ, ആ നാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, യജ്ഞം, ദാനം, തപസ് ഇവ അനുഷ്ഠിക്കുമ്പോൾ ഓം തത് സത് എന്ന് നമ്മൾ ഉരുവിടുകയാണെങ്കിൽ അത് പരമപുരുഷന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് മാറുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ തന്നെ ബ്രാഹ്മണന്മാർ യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം അനുഷ്ഠിക്കുമ്പോൾ ഈ ഓം തത് സത് എന്ന് ഉരുവിടും. അപ്പോൾ അങ്ങനെ ഉരുവിടുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം പവിത്രമായിട്ട് മാറുന്നു. യജ്ഞം, തപസ്, ദാനം, അന്നം എന്നിവ ഓരോന്നും സത്വരജസ് തമോ ഗുണങ്ങളെ മുൻനിർത്തി 3ആയി വിഭജിച്ചിട്ടുണ്ട്. ഏത് വകുപ്പിൽപ്പെട്ടതായാലും അവയ്ക്കെല്ലാം പരിമിതിയുണ്ട്. പ്രകൃതിയുടെ ഗുണദോഷങ്ങളാൽ മാലിന്യം പൂണ്ടവയാണ് ഇവ 3. അപ്പോൾ നമ്മൾ സത്വഗുണത്തിൽ വെച്ചുകൊണ്ട് ആധ്യാത്മിക പുരോഗതിക്കായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കൂടെ അതെല്ലാം ഈ ഗുണങ്ങളുടെ മാലിന്യം പൂണ്ട പ്രവർത്തികളായിട്ട് മാറുന്നു, ആധ്യാത്മികമാകുന്നില്ല. എങ്ങനെ? നേരിട്ട് കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ആ പ്രവർത്തികൾ ആധ്യാത്മികമായിട്ട് മാറുന്നില്ല, ആ ഗുണദോഷങ്ങളാൽ മാലിന്യം പൂണ്ടവയാകുന്നു എന്നാണ് പറയുന്നത്. പരമതത്വമായ ഭഗവാനെ ലക്ഷ്യമാക്കി ഓം തത് സത് എന്ന ശാശ്വതമായ ഭഗവത് സത്തയെ മുൻനിർത്തി അനുഷ്ഠിക്കപ്പെടുമ്പോൾ മാത്രം അവ ആധ്യാത്മിക ഉത്കർഷത്തിന് ഉതകുന്നു. അപ്പോൾ ഓം തത് സത് എന്ന് ഉരുവിട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ചെയ്യുന്നതാകണമെങ്കിൽ കൂടെ അവ ആധ്യാത്മികമായിട്ട് നമ്മളെ പരിശുദ്ധീകരിക്കുവാൻ പോകുന്ന തക്ക ശക്തിയുള്ളവയായിട്ട് മാറുന്നു എന്ന്. നിരപേക്ഷ തത്വമായ ഭഗവാന്റെ സവിശേഷ നാമധേയം അത്രേ ഓം തത് സത്. വേദസൂക്തങ്ങളിൽ ഓം എന്ന വാക്ക് എല്ലായ്പ്പോഴും കാണും. അപ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് പ്രണവഃ സർവവേദേഷു. ആ പ്രണവങ്ങളിൽ വെച്ച്
ഞാൻ ഓംകാരമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പ്രണവ മന്ത്രമായ ഓംകാരം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓം എന്നുള്ള ആ ഒരു ആധ്യാത്മികമായ ആ മന്ത്രം ഭഗവാനെ തന്നെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രതിനിധിയാണ് ഓം എന്നുള്ള മന്ത്രം. അപ്പോൾ ഭഗവാന്റെ നാമവും ഭഗവാന്റെ ഗുണവും ഭഗവാന്റെ ശക്തിയും എല്ലാം ഒന്നിനും വ്യത്യാസമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാനുമായിട്ട്. അതേപോലെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ അത് സാക്ഷാത് ഭഗവാൻ തന്റെ സ്വരൂപമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓംകാരവും ഭഗവാന്റെ സ്വരൂപമാണ്. സാക്ഷാൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു ഓംകാരം. ഇനി തത്ത് എന്നുള്ള അക്ഷരമോ, തത്ത് എന്ന് പറയുമ്പോൾ അത് അതീന്ദ്രിയമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. തത്ത് എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് അതീന്ദ്രിയ സ്വഭാവം ഉൾക്കൊള്ളുന്നു. അതായത് നമ്മുടെ പ്രവൃത്തികളെല്ലാം നമ്മളിപ്പോൾ കുറച്ച് ദാനം ചെയ്യുമ്പോൾ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ദാനം ചെയ്താൽ ആ പ്രവൃത്തി അതീന്ദ്രിയമാക്കപ്പെടുന്നു. അത്രയേറെ ശക്തിയുണ്ട് ആ തത്ത് എന്നുള്ള വാക്കിൽ. സത്ത് എന്ന് പറയുമ്പോൾ അത് ശാശ്വതമായത് എന്നർത്ഥം. സച്ചിദാനന്ദ വിഗ്രഹം എന്ന് ഭഗവാനെ പറയുന്നതിന്റെ സത്ത്, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായത്. അപ്പോൾ ആ നമ്മൾ ഓം തത്സത്ത് എന്ന് പറയുമ്പോൾ ആ ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ആ ശാശ്വതമായ ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് എന്നുള്ള അർത്ഥമായിട്ട് ആ വാക്കുകൾ മാറുന്നു. അങ്ങനെ ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ആധ്യാത്മീകരിക്കപ്പെടുന്നു എന്നാണ് അർത്ഥം. തസ്മാത് ഓം ഇത്യുദാഹൃത്യ യജ്ഞദാനതപഃ ക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്താഃ സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോൾ യജ്ഞം ദാനം തപസ്സുകളെല്ലാം അനുഷ്ഠിക്കുന്ന ആ അതീന്ദ്രിയവാദികൾ, അതായത് ആധ്യാത്മികമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെല്ലാവരും ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് എല്ലാം ആരംഭിക്കുന്നു. കാരണം ഓം എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാനെ നമ്മൾ വിളിക്കുന്നതിന് തുല്യമാകുന്നു, ഭഗവാനെ നമ്മൾ ആഹ്വാനിക്കുന്നതിന് തുല്യമായിട്ട് മാറുന്നു. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപഃ ക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ തത്ത് എന്ന് പറയുമ്പോൾ അത് ആ പ്രവർത്തനത്തെ അതീന്ദ്രിയമാക്കുന്നു, ആധ്യാത്മികമാക്കുന്നു എന്നർത്ഥം. ഓം എന്ന് പറയുമ്പോൾ ഭഗവാനെ സംബോധന ചെയ്യുന്നു. തത്ത് എന്ന് ഉച്ചരിക്കുമ്പോൾ ആ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അതീന്ദ്രിയമാക്കപ്പെടുന്നു. ഇനിയോ സദ്ഭാവേ, സത്ത് എന്ന് പറയുമ്പോൾ സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദഃ പാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സതിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സതിത്യേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപഃ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. യജ്ഞം ദാനം തപസ് മുതലായവയെല്ലാം നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് ചെയ്യേണ്ട പ്രവർത്തികളാണ്. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നില്ല. ഭഗവാനാണ് എല്ലാ കർമ്മങ്ങളുടെയും ഭോക്താവ്, ആസ്വാദകൻ. അല്ലാതെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നമുക്ക് യോഗ്യതയില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മണ്യേവാധികാരത്തെ മാ ഫലേഷു കദാചന. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മത്തിന്റെ ഫലത്തിൽ അധികാരമില്ല. കർമ്മത്തിന്റെ ഫലം നമ്മൾ ഭഗവാന് അർപ്പിക്കണം. അപ്പോൾ ഈ യജ്ഞം ദാനം തപസ് മുതലായ കർമ്മങ്ങൾ നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യേണ്ടവയാണ്. അതുകൊണ്ട് ഓം തത്സത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ആ യജ്ഞം തപസ് ദാനം എന്നിവ ചെയ്യുമ്പോൾ അവ നമ്മൾ ഗുണത്തിന്റെ പ്രഭാവത്തിൽ ചെയ്യുകയാണെങ്കിൽ കൂടെ അവ നമ്മുടെ ആ പ്രവർത്തനങ്ങളെ അതീന്ദ്രിയമാക്കുന്നു, ആധ്യാത്മികമാക്കുന്നു, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നവയാക്കിയിട്ട് മാറ്റുന്നു. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിലോ ഓം തത്സത്ത് എന്ന് നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ ഗുണത്തിനനുസരിച്ച്. അർജുനൻ ചോദിച്ച ചോദ്യം ആദ്യം അതാണ്. ഓരോരുത്തരും അവരവരുടെ വിശ്വാസപ്രകാരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവ ഏത് ഗുണത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചത്. ഭഗവാൻ ആ 3 ഗുണങ്ങളുടെ
ആ പ്രഭാവത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളെ പറ്റി പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുന്നത് അതെല്ലാം അതീന്ദ്രിയ കർമ്മങ്ങളല്ല, അവ ഭൗതികമായ കർമ്മങ്ങളായിട്ട് മാത്രമേ മാറുന്നുള്ളൂ. അതീന്ദ്രിയമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓം തത്സത്ത് എന്ന് പറയണം. അപ്പോൾ മാത്രമേ ഭഗവാന്റെ സന്തുഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് മാറുന്നുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിലോ നമ്മൾ ഓം തത്സത്ത് എന്ന് പറഞ്ഞില്ല, സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രഭാവത്താൽ കർമ്മങ്ങൾ ചെയ്തു. അങ്ങനെ വരികയാണെങ്കിൽ ഭഗവാൻ ഇവിടെ പറയുന്നു, അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയാത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോ യഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു തന്നു, നമ്മൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളെല്ലാം 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ചെയ്യപ്പെടുന്നത്. അവ നമ്മളെ ബന്ധനത്തിലാക്കും. ബന്ധനത്തിലാക്കരുത് എന്നുണ്ടെങ്കിൽ ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അശ്രദ്ധയാ, ശ്രദ്ധ എന്ന് പറയുമ്പോൾ വിശ്വാസം, ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി. അശ്രദ്ധയാ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഇതേപോലെ തപസ്സും യജ്ഞവും ദാനവും എല്ലാം ചെയ്യുകയാണെങ്കിൽ അത് അസത്ത് എന്ന് പറയുന്നു എന്ന്. അതായത് അസത്ത് എന്ന് പറഞ്ഞാൽ സത്തല്ല, ശാശ്വതമല്ല. അത് ആ കർമ്മങ്ങളെല്ലാം ക്ഷണികമായിട്ടുള്ളവ, ഭൗതികമായിട്ടുള്ളവയായിട്ട് മാറ്റപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. എന്ന് പറഞ്ഞാൽ പരലോകത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്താലും അതിന്റെ ഫലം കിട്ടില്ല. കാരണം ഭഗവാന്റെ സന്തുഷ്ടിക്ക് വേണ്ടിയല്ല ചെയ്തത്, നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതിന്റെ ഫലം പരലോകത്തിലേക്ക് കിട്ടില്ല. ഇഹലോകത്തിലോ ക്ഷണികമായിട്ടുള്ള നമുക്ക് ഒരു ശാശ്വതമായിട്ടുള്ള ഫലം ലഭിക്കുന്നില്ല, ക്ഷണികമായ ഫലമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലും നമുക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. ആധ്യാത്മികമായ ഒരു ലക്ഷ്യവുമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനം തന്നെ എന്നാണ് പറയുന്നത് ഇവിടെ. കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടി അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും. വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെയും ചെയ്യുന്നതിന് സാഫല്യമില്ല. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണമെന്ന് ഉപദേശിക്കുന്നു. വേദവിഹിതങ്ങളായ കർമ്മങ്ങളുടെ എല്ലാം പരമമായ ലക്ഷ്യം കൃഷ്ണനെ അറിയുക എന്നതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്ക് ആർക്കും വിജയലബ്ധിയില്ല. അപ്പോൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം, വേദങ്ങളിൽ പലതരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവയെല്ലാം ഭഗവാനെ പ്രാപിക്കുന്നതിലേക്ക് എത്തിക്കുന്നതാണ് ആ കർമ്മങ്ങളെല്ലാം. അങ്ങനെയുള്ള വേദവിധി പ്രകാരം അല്ലാതെ നമ്മുടെ സ്വന്തം എന്തെങ്കിലും ഒരു വിശ്വാസ പ്രകാരം ഗുണങ്ങളുടെ പ്രേരണയാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ശാശ്വതമായ ഫലത്തെ നമുക്ക് നൽകുന്നില്ല എന്ന്. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ, നാളെ ഹരേ കൃഷ്ണ, നാളെ 18ാമത്തെ അധ്യായമാണ്. 76 ശ്ലോകങ്ങളുണ്ട്.